മൂന്നിൽ RDX എന്ന ഒറ്റ ചിത്രം കൊണ്ട് മലയാളികളെ മലയാളികൾ നെഞ്ചോട് ചേർത്ത ആ നീലനിലാവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ല കേട്ടെടുത്തോണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. മഹിമ നിറഞ്ഞ കേട്ടെടുത്തോണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും കാത്തിരുന്ന ഹരിനാരായണനും അതുപോലെ ബിജുബാലും കമലസാറും ചേർന്ന് നമുക്ക് സമ്മാനിക്കുന്ന ആ ഗാനം ഒന്ന് നമ്മൾ കാണാൻ പോവാണ്. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് രണ്ട് വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം. എന്റെ സ്റ്റേജിൽ വിളിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇത്രയും റെപ്യൂട്ടഡ് ആയ പേഴ്സണാലിറ്റീസ് ഇരിക്കുന്ന സ്റ്റേജ് ഷെയർ ചെയ്യാൻ പറ്റിയത് ഒരുപാട് സന്തോഷം. എന്റെ മഹാഭാഗ്യം. താങ്ക് യു കമൽ സർ എന്നീ പ്രോഗ്രാം ഇൻവൈറ്റ് ചെയ്തതിന്. മഹിമ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ഈ ഇത്രയും അച്ചടി ഭാഷ സംസാരിക്കാൻ ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ആ കാസർഗോഡ് ഭാഷ മതി. എന്നെ എല്ലാരും കളിയാക്കി കളിയാക്കി എയറിൽ നിർത്തി. ഞങ്ങൾക്ക് ആ എയറാണ് വേണ്ടത്. വേണ്ടേ ആ കാസർഗോഡ് ഭാഷ കേൾക്കണം? കയ്യടി കൊടുക്കുക, കേൾക്കട്ടെ. മഹിമ കാസർഗോഡ് ഭാഷ ഇത് പറഞ്ഞാൽ മതി. ഞാൻ ഇത് ചെല്ലണ്ട എന്റെ ഈ പ്രോഗ്രാമിൽ വിളിച്ചു കമൽ സർ കൊറേ കൊറേ നന്ദി. ഇണ്ടാവേ വിവേകാനന്ദ വയറൽ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ട്രെയിലർ ഞാൻ കണ്ടിന്യൂ ഭയങ്കര പാങ്ങുണ്ടാവേ സാറേ. കാണുമ്പോ എനിക്ക് എന്താണെന്നറിയോ, ഭയങ്കര മജ്ജയാണത് കാണുമ്പോ. സിനിമന്റെ പേര് കണക്കന്നെ സിനിമയെ മതിച്ച് ഭയങ്കര വൈറലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സാറേ. പടത്തിലെ അഭിനയിച്ചെല്ലാക്കി എന്റെ ഒരുപാട് വിഷസ് സ്വാസിക്ക എനിക്ക് പേഴ്സണലായിട്ട് അറിഞ്ഞു. എനിക്ക് കൊറേ നാളായിട്ട് അറിയോ സ്വാസിക്ക എന്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളെ. ജോക്ക് നന്നായിട്ട് വരണമെന്ന് ഞാൻ വിഷാക്കുന്നവേ. ഷൈൻ ചേട്ടന്റെ കൂടെ ഞാനൊരു പടത്തിൽ അഭിനയിച്ചിന്. ഞങ്ങൾ കൊറേ ദിവസം അഭിനയിച്ചിന് ആ പടത്തിൽ. ഷൈൻ ചേട്ടന് കൊറേ കൊറേ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവേ. പിന്നെ അറിയാത്ത കുറെ ആൾക്കാരുണ്ട് എനിക്ക് പേഴ്സണലായിട്ട്, എല്ലാവരും അറിയില്ലല്ലോ. ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാൻ സ്റ്റാർട്ട് ആക്കിയത്. അതിനെ കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരണമെന്ന് ഞാൻ വിഷാക്കുന്നു. എനിക്ക് മഹിമയോട് ഒറ്റയ്ക്ക് സംസാരിച്ചിട്ട് നമുക്കൊന്ന് മനസ്സിലായി, പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറൊരാളോട് ഇരിപ്പുണ്ട്. ഉണ്ണിച്ചേട്ടൻ ഒരു കൈ കറക്റ്റ് കാസർഗോഡ് ഭാഷ അവർ മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ ഒന്ന് സംസാരിക്കുമ്പോൾ കേട്ടാ പെട്ടെന്ന് ചുരുങ്ങിയ സമയം വേറെ അത് കാസർഗോഡ് കാണിക്കാണ്. അഖിലേഷേട്ടൻ അഖിലേഷേട്ടൻ അതെ അഖിലേഷേട്ടനാണ്. നമുക്ക് അടിപൊളി പിന്നെ പറയാൻ പറ്റില്ല. ഓക്കെ പിന്നെ നമുക്ക് അങ്ങനെ അറിയുന്നില്ല. എന്റെ ചേച്ചിന്റെ എന്റെ ചേച്ചി നമ്മള് എന്തായാലും ഇതിന് അപ്പൊ നമ്മൾ നമ്മുടെ ഒഫീഷ്യലായ ചടങ്ങിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ എല്ലാവരും